പക്ഷെ എന്തെങ്കിലും ഒരു അശ്രദ്ധയിൽ ഓതി പോവാണ്. അങ്ങനെ ഇപ്പോൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നിടത്ത് നമ്മൾ പൊതുവെ എല്ലാവരും വരുത്തുന്ന ചില തെറ്റുകൾ നമുക്ക് ഉദാഹരണത്തിന് പറയാം. കാരണം അത് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അത് ഉപകാരപ്പെടും. അതെ. ഇപ്പോൾ നമ്മൾ ഫാത്തിഹയിൽ തുടക്കത്തിൽ അഊദു ഓതും. അഊദു ഫാത്തിഹയുടെ ഭാഗമല്ല, ഖുർആന്റെ ഭാഗമല്ല. എന്നാൽ അതേസമയം നമ്മൾ പാരായണം തുടങ്ങുമ്പോൾ നിസ്കാരത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴും ഖുർആൻ പാരായണം തുടങ്ങുന്ന സമയത്ത് പാരായണം ചെയ്യണം. അവിടെ അഊദു ബില്ലാഹി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. പലപ്പോഴും ബില്ലാഹി എന്നത് ബില്ലായി എന്ന്, അതുപോലെ ബിസ്മില്ലാഹി എന്നത് ബിസ്മില്ലായി എന്ന് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അവിടെ അക്ഷരം ഒരുപക്ഷെ എന്താ അക്ഷരം എന്ന് ചോദിച്ചാൽ ആലോചിച്ച് ഹ എന്ന് പറയും. പക്ഷെ എന്തെങ്കിലും ഒരു അശ്രദ്ധയിൽ ഓതി പോവാണ്. അങ്ങനെ വേഗത്തിൽ ഓതുമ്പോൾ പൊതുവെ നമ്മൾ അശ്രദ്ധാവാണ്. ഇങ്ങനെ അശ്രദ്ധമായിട്ട് പലപ്പോഴും പല അക്ഷരങ്ങൾ മാറിപ്പോകുന്നു, പല ഹർക്കത്തുകൾ മാറിപ്പോകുന്നു.